ഹായ് ഗൈസ്, ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് ഒരു പുതിയ പെർഫ്യൂം ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്. ഇത് കൽത്താത്തയുടെ ഹഡ്സൺ സ്റ്റോറി എന്ന് പറയുന്ന ഒരു പെർഫ്യൂമാണ്. എനിക്ക് ഊതിൻ്റെ സ്മെല്ലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഹസ്ബൻഡ് സജസ്റ്റ് ചെയ്തതാണിത്. ഇതിനൊരു ഫ്രൂട്ടി ഫ്ലോറൽ ഫ്രാഗ്രൻസ് ഒക്കെയാണ് വരുന്നത്. നമുക്ക് എന്തായാലും ഇത് അൺബോക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഫസ്റ്റ് ഇംപ്രഷനായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ഓക്കെ, നമുക്കിത് അൺബോക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ പറയാം. അപ്പം ഇതാണ് ഇതിൻ്റെ ബോട്ടിൽ. കൊള്ളാം അല്ലേ? നല്ല ഭംഗിയായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഫ്രാഗ്രൻസും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, കൊള്ളാം. ഫസ്റ്റ് ഇംപ്രഷൻ നല്ലതാണ്. കാരണം എനിക്കൊരു ഫ്രൂട്ടി ഫ്ലോറൽ മസ്കി ഫ്രാഗ്രൻസ് ഒക്കെ ആയിട്ടാണ് തോന്നുന്നത്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിതിൻ്റെ ലാസ്റ്റിങ്ങും ഒന്നും അറിയില്ല. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ട് എന്തായാലും നിങ്ങൾക്ക് ഒരു ഫുൾ ഒപ്പീനിയൻ ആയിട്ട് വരുന്നതായിരിക്കും.